യുടെ വേഷത്തിൽ യവനിക താഴ്ന്നു രാമൻ അവളെ താലി ചാർത്തി. ലോകം സ്തുതിച്ചൊരു സീതാരാമം മണ്ണും വിണ്ണും കണ്ടു നിന്നു. നവവധുവതായി നവവേഷമായി മൈഥിലി കാൽ വയ്ക്കവേ ഹാ വിധികഥമിതോ മമഗതയിതോ കഥന കഥ തുടരുന്നിതോ ഏതോ കവിരചിതമോ വിരഹക്കഥയോ ഒഴുകുന്നിതോ മമ ജീവന മന്ദര ചെയ്തൊരു ഗൂഢോപദേശത്തിൽ രാമനോ രാജ്യവും നഷ്ടമായി. അന്തഃപുരം വിട്ടു കാനനം പുൽകുവാൻ ദശരഥപുത്രന് യോഗമായി. പട്ടുടയണ ചുറ്റേണ്ടുന്ന മേനിയിൽ ചീരം ധരിച്ചവൾ യാത്രയായി. കാതന്റെ പാതയെ പിന്തുടർന്ന നേരം കാനനം തന്നിൽ ഗമിക്കയായി. കാടൊരുങ്ങി വീടൊരുക്കി അവനിയെന്നൊരു കൂടൊരുക്കി അവന് ജക്കായി. പതിതയായൊരു പഞ്ചനാരി പഞ്ചമടിയിൽ ചേർന്നുറങ്ങി കൈകളായി ചേർത്തു വച്ച് കാട് തൻ മകളെ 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 ഒഴുകുന്ന മന്ദാകിനി പോലെ തുടരുന്നു വീണ്ടും അയനമിത്. ആദിവൃത്യത്തിന്റെ മാറ്റുരച്ചിടുവാൻ ദേവകൾ ചെയ്തൊരു നാടകമോ കാക്കനായി മാറിയ എന്റെ പുത്രനാം ജയതൻ അണഞ്ഞുടൻ പഞ്ചവടി. കരചരണങ്ങളിൽ വക്ഷസ്ഥലത്തുമായി കുത്തിവടുക്കൾ വരുത്തിയപ്പോൾ രുധിരം വടുക്കളും ആനുപോയ നേര പാതിവൃത്യത്തിന്റെ അഗ്നിയാലേ. സ്വർണ്ണവർണ്ണം കൊണ്ട മാനിനെ കണ്ടൊരു മോഹിതയായത് പാതകമോ? ഭിക്ഷുമായി വന്നൊരു താമസനെന്നൊരു ഭിക്ഷ കൊടുത്തതും പാതകമോ? മായാസീതയായി ദേഹം വെടിഞ്ഞിട്ട് ലങ്കയിൽ ചെന്നത് പാതകമോ? പറയുക നീ വസുധേ, പറയൂ മമ ജനനീ. ബന്ധുരമായൊരു കാഞ്ചനക്കൂടതിൽ ബന്ധിതമായൊരു പൈകിളിപ്പോൾ ആഹാരാദികൾ പാരം വെടിഞ്ഞെന്ന് പ്രാണപ്രിയനെ സ്മരിച്ചു സീത. ശോകാർത്തയായിരുന്ന ശോകവനികയിൽ ഏകയായി മുഖമിരിപ്പു സീത. കുവരനും ആനന്ദ പേടി മുഴങ്ങിയെന്നും മഴകണ്ട മയിലായി മൈഥിലി തന്മനം ആനന്ദ ബാഷ്പം പൊഴിച്ചിടുന്നു. പ്രിയനിന്നണയുവാൻ സമയമായോ തേടുന്നു മിഴിയും മനവും ഇന്ന്. തഴുകേണ്ട കൈകൾ തളർന്നതെന്തേ, നിലവാതമിഴികൾ താഴ്ന്നതെന്തേ? 14 വാസരം മയനം ചെയ്തിട്ടും അയ്യോ നിരയെ നികറിഞ്ഞറില്ലേ? പറയുക മമ പ്രിയ പ്രാണേശ്വര, പറയുക മമ പ്രിയ രഘുവരനെ. തുടരുന്നു അയനം തനിയേ
സീതായനം. സീതാ